தெரியாத என்னதுமே தான். 27 கூட ஒரு பெண் உண்டோ சொல்லி சாரே. கூட ஒரு பெண் உண்டோ? உண்டு. வரலாம். சார் 27 தண்ணேடா. அதே 27. ஆரா? എന്റെ തന്ത. എടാ, അച്ഛൻ തന്നെയാ വാല് തുറച്ച്. എല്ലാം ശരിയായി. എന്റെ തന്ത മരിച്ചുപോയി. ആ, എന്നായാടാ പ്രേതം? എടാ, ഇത് ഡിപ്പാർട്ട്മെന്റ് ആണ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ്. മോനെ വിദ്യാധര, മോനെ ഇവിടെ. എന്താ കടുവാകളി ഉണ്ടോ? ഇല്ല. ഓരോരുത്തരുടെ മക്കള് വെമ്പലേ തട്ടിക്കൊണ്ട് വന്നിട്ട് ബാക്കിയുള്ള എന്റെ വെടിയോട് എന്റെ കൈക്ക് സ്വാധീനമുള്ള കോലാണെങ്കിൽ thank you.
கையை கடிச்சிட்டு ஓடி என்னடா வேற நீயும் ஆ பெண்ணும் இன்ன ராத்திரி ஒரு முறையிலாயிருந்தல்லடா ஐயோ இதல்லே நீங்கட மகன் வித்யாதரன் என்ன மகனும் പിന്നെ എന്റെ മോനെ ഈ പിശാചി എനിക്കറിയില്ല പിശാചോ എനിക്ക് കണ്ടപ്പോഴേ തോന്നി താനെന്താണോ പിശാചിന്റെ പറയാ ഓടിയത് ഇത് കല്യാണ മാല ഞാൻ ഈ മാലയ്ക്ക് വേണ്ടി ഓടിയേ അപ്പൊ തന്റെ മകനോ അതാ ഞാൻ ചോദിക്കണേ എന്നോട് ഇങ്ങനെ ചെയ്താലോ പേടിക്കണ്ട വധുവിനെ കാണിച്ചു കൊടുക്ക് വധു മുറിയിലുണ്ട് ഏത് മുറി ആ വന്നു കഴിഞ്ഞ നിങ്ങളെല്ലാം കൂടെ ഒന്ന് സഹായിക്കണം ഓടിക്കളെ ഇറങ്ങി വാ നീയും കൂടെ ചേർന്ന് അത് ചെയ്തു വെച്ചതല്ലേ ജോലിക്കാരിയെ കൊണ്ടു വളരെ ബുദ്ധിയായി പോയി മോനെ കാവേരിക്ക് ഒരു കൂട്ടായല്ലോ അപ്പോ ഇതല്ലേ യഥാർത്ഥ തൊണ്ടി മകളല്ലേ ഇത് ഞങ്ങളെ വിട്ട് ജോലി ഇരിക്കുന്ന പെണ്ണ അതാ ചോദിച്ചത് മകളല്ലേ മോനെ കാവേരി വിളിക്ക് വിളിക്ക് എന്റെ കൂടെ ഇറങ്ങി പോരാൻ ധൈര്യം കാണിച്ചത് ഈ നിൽക്കുന്ന ഗോമതിയാണ് അച്ഛാ എന്റെ ദൈവമേ ഞാനിപ്പോ വീഴും ഒന്ന് പിടിക്ക് ആരും പിടിക്കരുത് കാവേരി ഇവിടെ തന്നെ ഉണ്ട് ഈ മനുഷ്യൻ പറഞ്ഞിട്ടാണ് ഞാൻ കാവേരിയെ കല്യാണം കഴിക്കാൻ നടന്നത് രണ്ട് കുടുംബങ്ങളെയും തമ്മിൽ തെറ്റിച്ചാൽ കാര്യം നടത്തിത്തരാമെന്ന് ഇയാൾ എന്നോട് പറഞ്ഞു പക്ഷെ കാവേരി അവൾക്ക് ഇഷ്ടപ്പെട്ട എന്റെ കൂടെ ഇറങ്ങിപ്പോയി ഇട എന്റെ മോളെ വിടെ അപ്പോ ഈ കേസിൽ മൊത്തം എത്ര പ്രതികളുണ്ട് ശരിയായ പ്രതി ഇപ്പൊ മുങ്ങും പിടിച്ചോ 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 ഓടിക്കും തമാശ കളിക്കാ എടാ എന്റെ മോൾ എവിടെയാടാ അയ്യോ അവരിത് ആ മുറിയിലുണ്ട് എന്റെ മോളെ അവിവേകമാണെന്ന് എനിക്കറിയാം ചേട്ടൻ ക്ഷമിക്കണം ഞങ്ങൾ അനുഗ്രഹിക്കണം എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നുള്ളൂ നല്ല സുന്ദരമായ പൊരുത്തം ഇനി ഒന്നും ആലോചിക്കാനില്ല ഇൻസ്പെക്ടർ സാറേ സാറ് വീട്ടിൽ പോയി കുളിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഇങ്ങോട്ട് വന്നോട്ടെ കേസ് ചാർജ് ചെയ്യാതെ ഞാൻ ഇവിടുന്ന് ഒരു ഇഞ്ച് അനങ്ങില്ല ഇനി ഇവിടെ ഒരു കേസ് ഇല്ല എന്ത് കേസ് അതങ്ങ് മറ്റേടത്ത് പോയി പറഞ്ഞാൽ മതി ഇത്രയും നേരം ഇവിടെ കിടന്ന് ഓടിയതും തലയിട്ടടിച്ചതും ചുമ്മാ നേരം പോക്കനായിരുന്നു ഒരു മഹാഭാവി എന്നെ കയ്യെ പിടിച്ച് കഴിക്കുകയും ചെയ്തു നോ ഐ ചാർജ് ദി കേസ് ഞാൻ കേസ് ചാർജ് ചെയ്യും പറഞ്ഞ സാറേ കേസ് ചാർജ് ചെയ്യുന്ന പറഞ്ഞ് മനസ്സിലായില്ലേ ആ സാറിന് ചാർജ് എത്രയാ ക്ഷണം നീ അത്രയ്ക്കായവിടെ ഡിപ്പാർട്ട്മെന്റിന്റെ മുഖത്ത് നോക്കി ചാർജ് പറയാറായവിടെ നീ കുറെ നേരമായല്ലോടാ ചൊറിയാൻ തുടങ്ങിയിട്ട് മറ്റെല്ലാവരും ഞാൻ വിട്ടിരിക്കുന്നു നിന്നെ മാത്രം അറസ്റ്റ് ചെയ്യുന്നു പറയണം ഞാൻ വരാ പക്ഷേ ഈ കല്യാണം നടക്കട്ടെ കഴിച്ചാറേ വില്ലന്റെ കയ്യിൽ നിന്ന് മാല വാങ്ങിച്ചിട്ട് ആ ബാലുവിന് കൊടുക്കും ബാലുവിന്റെയും കാവേരയുടെയും കല്യാണം ഞങ്ങൾ ആഘോഷമായിട്ട് പിന്നെ നടത്തിക്കോളാം എന്താ ഓർമ്മ സാറേ അതെ വിളിച്ചടാ ആ മാല മോൻ കയ്യിലോട്ട് എന്നെ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടൊരു യാതൊരു കാര്യമില്ല ഈ കഥയിലെ പ്രധാന വില്ലൻ ഇതാ ഈ നിൽക്കുന്ന കുട്ടമ്പള്ളിയാ സാറിന് കഴിയെങ്കിൽ ഇയാളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നല്ലോണം പെരുമാറിയോ സാറേ ഇത്ര കല്യാണ സമ്മാനമായിട്ടെങ്കിലും കുട്ടമ്പള്ള ചേട്ടനെ നന്നായിട്ടൊന്ന് സൽക്കരിച്ചാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഞാൻ നാളെ വന്നപ്പോരെ നടക്കണം സാറേ നിങ്ങളല്ലേ പോവാ
അങ്ങോട്ട് കയറും. അയ്യോ ഞാൻ കുളിച്ചിട്ട്. അയ്യോ അയ്യോ എന്റെ ഉടു തുണി പറക്കല്ലേ. അയ്യോ സാറേ, സാറേ കണ്ണാടി ചെരുപ്പ് എല്ലാ സാധനങ്ങളും ഉണ്ട്. പ്രതി തനി സ്വരൂപത്തിൽ അതിപ്പുണ്ട്. ഞങ്ങളൊന്ന് വൃത്തിയായിട്ട് കുളിച്ച് വീട്ടിലേക്ക് പോട്ടെ. വളരെ സാറേ, തുണി ഇങ്ങോട്ടാ സാറേ. ആ മേഡോ. അയ്യോ അയ്യോ.